എന്റെ മോളോട് എപ്പോഴും ഞാൻ പറയും, വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോളാരാ? രാജകുമാരിയൻ. ഭർത്താവ് പോലും തൊടൂല്ല. തൊടാൻ വരുമ്പോ എന്റെ ബാപ്പാനാ. ഭർത്താവ് ഒരു ദേശമന്ത്രിനെ തൊണ്ണാൻ വരുമ്പോഴേ ഞാൻ എന്റെ വാപ്പച്ചോട്. അതൊരു പേടിയാണ്, അതൊരു കരുതലാണ്, അതൊരു കാവലാണ്. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ വാപ്പയെ പോലെ ഒരു സുരക്ഷ വേറൊരാളില്ല. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ മുമ്പിലത്തെ വാതിലിന് താഴിട്ടില്ലെങ്കിൽ പോലും ഉമ്മയും മക്കളും സുഖമായിട്ടുറങ്ങും. കാരണം അപ്പുറത്തെ മുറിയിൽ വാപ്പയുണ്ട്. വാപ്പ വീട്ടിലില്ലെങ്കിൽ ഗോദ്രേജിന്റെ 7 താഴിട്ട് പൂട്ടിയാലും ഉമ്മായും മക്കളും സമാധാനമായിട്ട് ഉറങ്ങില്ല. ഒരു ശബ്ദം കേട്ട ചാടി എഴുന്നേക്കും.